കഴിയില്ല. ഒരുവൻ തന്റെ ജീവിതം ഭഗവത് സേവനത്തിന് സമർപ്പിക്കുന്നതിനായിട്ടാണ് സന്യാസം സ്വീകരിച്ചത്. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ മഹാപ്രഭു മായാവാദി വിഭാഗക്കാരെ സന്യാസം സ്വീകരിക്കരുത്. ധാരാളം മായാവാദി സന്യാസിമാർ തങ്ങൾ ബ്രഹ്മം അഥവാ നാരായണനാണെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് സമർപ്പിക്കുന്നതിനായിട്ടാണ് ഭിക്ഷയാചിക്കുന്നതും കാണുന്നു. മായാവാദി സന്യാസിമാർ അത്രയധികം അധപ്പതിച്ചാൽ അവരിൽ ഒരു ഭാഗം പന്നികളെയും നായ്ക്കളെയും പോലെ എന്തും ഭക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള അതിലെ തെറ്റായ മാർഗത്തിലൂടെ പോകരുത് എന്നാണ് പറഞ്ഞത്. സന്യാസ സ്വീകരണം വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ഇനങ്ങളിൽ ഒന്നാണ്. ആ നിലയ്ക്ക് ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നാമം ജപിച്ചോളൂ. കുറച്ചു പേര് കേരളത്തിൽ മണി 8 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവിതേ മോഹം കരോമി വാചാലം വന്ദം യത്രവാതമം വന്ദേ ശ്രീ ഗുരും ദീനതാരിണം ശ്രീ ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനത്തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിരൈകൃപപ്രദായിനെ ഗൗരഹദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വിശ്വരാധാ ഗോവിന്ദ മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. നമോ മാതാജി. ഹരേ കൃഷ്ണ. നമോ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ക്ലാസ് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 40. ആരാ നേരത്തെ രാഗത്തില് പാടുന്നത്? രാഗം ഏതായിരുന്നു? ആരെങ്കിലും പാടിക്കോളൂ. നല്ല കേട്ടതല്ലേ? എന്തായിരുന്നു പാട്ട്? എല്ലാവരും രാഗം മറന്നുപോയോ?
ലളിതഗതി വിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരു മാന. ഇതല്ല കേട്ടോ. കൃതമനുകൃതവത്യ ഉന്മദാന്ത പ്രകൃതി മകൻ കില യസ്യ ഗോപവധ്വ. അത് അവസാനം ഒന്നുകൂടെ കേൾപ്പിച്ചു തരാൻ കഴിഞ്ഞിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും വായിക്കാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് വായിച്ചോളൂ. ലളിതഗതി പ്രളയ നിരീക്ഷണ കൽപ്പിതോരുമാന കൃതമനുകൃതവദ്യ ഉന്മദാന്ധാഃ പ്രകൃതി മകൻ കില യസ്യ ഗോപവധ്വാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. വായിച്ചോട്ടെ. ആ. ലളിതഗതി വിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാനാഃ കൃതമനുകൃതവത്യ ഉന്മദാന്താഃ പ്രകൃതി മകൻ കില യസ്യ ഗോപവധ്വഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭീഷ്മാചാര്യൻ ഭഗവാനെ പുകഴ്ത്തുന്നത് ഇതാണ്, തുടരുകയാണ് അല്ലെ. അപ്പൊ ലളിത ആകർഷകമായ ഗതി ചലനങ്ങൾ ഇവിടെ പറയുന്ന ഗോപികമാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഓരോരുത്തരും അർജുനനെ പുകഴ്ത്തി അർജുനന്റെ സഖായിരുന്നു അന്ന് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയുണ്ടായി. അർജുനനെ രക്ഷിക്കാനായിട്ട് തന്റെ വ്രതം തന്നെ എന്താണ് പ്രതിജ്ഞ തന്നെ ഖണ്ഡിച്ചു എന്നൊക്കെ പറഞ്ഞു അല്ലെ. ഇപ്പൊ എന്താണ്, ഒരു ബ്രഹ്മചാരി ആരെയാണ് പുകഴ്ത്തുന്നത്? ഗോപകന്യകമാരെ പുകഴ്ത്തുകയാണ് അല്ലെ. ബ്രഹ്മചാരി കാമുകിമാരെ പുകഴ്ത്തുമോ എപ്പോഴെങ്കിലും? ഇല്ല. അപ്പൊ അത്രയ്ക്ക് ഭക്തരാണ് അല്ലെ, ഭഗവാന്റെ ഭക്തരാണ് ഈ ഗോപികമാർ. ഭഗവാന്റെ തുല്യം ഡാൻസ് ചെയ്യാൻ, രാസലീല ചെയ്യാനായിട്ട് സാധിച്ചവരാണ്. അത്രയ്ക്ക് ശുദ്ധ ഭക്തരായത് കൊണ്ടാണ് ഇവിടെ ഭീഷ്മദേവൻ അവരെ പുകഴ്ത്തി പറയുന്നത്. അത് ആർക്കിഷ്ടപ്പെടും? ഭഗവാന് കൂടുതൽ ഇഷ്ടപ്പെടും അല്ലെ. തന്റെ ഭക്തന്മാരെ കുറിച്ച് വേറൊരു ഭക്തൻ പുകഴ്ത്തുന്നത് ഭക്തവത്സലനായ ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഭീഷ്മദേവൻ ഇവിടെ ഗോപികമാരെ, ബ്രഹ്മചാരിയായിട്ടുള്ള ഭീഷ്മദേവൻ കാമുകിമാരായിരുന്ന ഭഗവാന്റെ കാമുകിമാരായിരുന്ന ഗോപ കന്യകമാരെ പുകഴ്ത്തുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഗോപികമാരെ ആകർഷിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ലളിത ആകർഷകമായ ഗതി ചലനങ്ങൾ, ഭഗവാന്റെ ആകർഷകമായിട്ടുള്ള രൂപം, ചലനങ്ങൾ, വശീകരിക്കുന്ന പ്രവർത്തികൾ, വൽഗുഹാസ മധുരമായ മന്ദഹസിക്കൽ, അത് വളരെ പ്രസിദ്ധമാണ് അല്ലെ. പ്രണയപൂർവമായ എന്ന് വെച്ചാൽ പ്രണയം എന്ന് വെച്ചാൽ ഇവിടെ എന്താണ്? ഭാവപ്രേമ, അതാണ് അല്ലെ. ഭക്തിയിലുള്ള പ്രേമത്തിനെയാണ് ഇവിടെ പ്രണയം എന്ന് പറയുന്നത്. നിരീക്ഷണം കൽപ്പിത എന്ന് വെച്ചാൽ മനോഭാവം, അവർക്ക് ഭഗവാനോടുള്ള മനോഭാവം. അതെന്താണ്? ഇതാണ് ഭഗവാനാണെന്ന് അവരറിയുന്നില്ല, പക്ഷെ അവർക്ക് അത്രയ്ക്ക് ഭക്തിയുണ്ട് ഭഗവാനോട്. ആ മനോഭാവമാണ് ഒരുമാന, അത്യധികം മഹനീയമായ കൃതം. അനുകൃതവത്യ ചലനങ്ങളെ അനുകരിക്കുന്ന പ്രവൃത്തിയിൽ ഭഗവാൻ പറയുന്നതെല്ലാം അവര് അതേപോലെ പറയും. ഭഗവാൻ ചെയ്യുന്ന രീതികളെല്ലാം എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതുമെല്ലാം അവർ അനുകരിച്ച് ഗോപിക ഗീതത്തില് അല്ലെ, ഭഗവാൻ രാസലീലയുടെ ഇടയ്ക്ക് മുങ്ങിയപ്പോഴ് ഇവരുടെ ഭക്തി അറിയാനായിട്ട് വിപ്രലംബ ഭക്തി അല്ലെ. അപ്പൊ ഭഗവാന്റെ അസാന്നിധ്യത്തിൽ അവരുടെ ഭക്തി അത് എത്രത്തോളമാണെന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇടയ്ക്ക് അപ്രത്യക്ഷനായത് അല്ലെ. ആ സമയത്താണ് ഗോപിക ഗീതം വരുന്നത്. അപ്പൊ ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളെയും അതേപോലെ പറയുകയും പിന്നെ എന്താണ് കാണിക്കുകയും ചെയ്യുന്നു, ഇമിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാനെ കുറിച്ച് പറയുന്നു. ഓരോ ഗോപികയും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ആ കാര്യങ്ങൾ അനുകരിക്കുന്ന പ്രവൃത്തി പരമാനന്ദത്താൽ ഉന്മത്തരായി പ്രകൃതിയും സവിശേഷതകൾ അകൻ അനുഭവിച്ചു. ഇല്ല നിശ്ചയമായും ആരുടെ ഗോപ കന്യകമാർ. ഹരേ കൃഷ്ണ. വസന്തമാതാജി കയറിയായിരുന്നു? ഇല്ല, വസന്ത മാതാജി ഇല്ലെന്ന് തോന്നുന്നു മാതാജി. ഞാൻ ഹോസ്റ്റ് ആക്കാൻ ആരെങ്കിലും ഇത് ഇടയ്ക്ക് പോയ ആർക്കാണ് ഇതൊക്കെ അറിയാവുന്ന ആരാണ് ഹാൻഡ് റൈസ് ചെയ്തോളൂ ഒരാള്. എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഹോസ്റ്റ് ആക്കാൻ പറ്റുന്ന ആൾ ഇന്നലത്തെ പോലെ വന്നാല്, ഇന്നലെ ഈ ക്ലാസ്സിലല്ല മറ്റേ ക്ലാസ്സിൽ വന്നാല് പിന്നെ ഹോസ്റ്റ് ആക്കാൻ പറ്റുന്ന ആരെങ്കിലും ഹാൻഡ് റൈസ് ചെയ്യുള്ളൂ. അവരെ ഞാൻ ഹോസ്റ്റ് ആക്കാം. ആരുടെ ചലനങ്ങളും ഹരേ കൃഷ്ണ
അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഞാനൊന്ന് വിജയേശ്വരി കൈ ഇട്ടുണ്ട്. മാതാജി പറഞ്ഞു തരില്ലേ? അത് ഇടണോടെ, അതറിയാവോ ഇയാൾക്ക്? ഷെയർ ചെയ്യൊക്കെ വേണം. മാതാജി ഇടുന്ന ഷെയർ ചെയ്താ പോരെ? പോയാലേ എന്തായാലും പോയി കഴിഞ്ഞാൽ അത് എടുക്കുകയോ അങ്ങനെ കണ്ടൊക്കെ വേണം. വിജയമാതാജി കേൾക്കുന്നില്ല, മ്യൂട്ടിലാണ്. ആരുടെ ചലനങ്ങളും പ്രേമപൂർവമായ മന്ദസ്മിതങ്ങളുമാണ് വ്രജധാമത്തിലെ കന്യകമാരെ, അതായത് ഗോപികമാർ എന്നെ വശീകരിച്ചത്. ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ എന്റെ മനസ്സ് ഉറച്ചു നിൽക്കണമേ. അപ്പൊ ഇവിടെ എന്താണ്, പിന്നെ ഉത്തരായനം കാത്തു കിടന്നതാണ് അല്ലെ ഭീഷ്മര്. അപ്പൊ എന്താണ്, ഉത്തരായനം വന്നു. അപ്പൊ എന്താണ്, ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. അപ്പൊ ഭഗവാനില് മനസ്സർപ്പിച്ച് വേണം ഉപേക്ഷിക്കാൻ, എങ്കിലേ എന്താണ് അല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്, രാസനൃത്തത്തിൽ നിന്ന് അദ്ദേഹം അപ്രത്യക്ഷനായ ശേഷം വ്രജകന്യകമാർ ഭഗവാന്റെ സവിശേഷമായ ചലനങ്ങളെ പറഞ്ഞു കഴിഞ്ഞു. ഹരികൃഷ്ണൻ മ്യൂട്ട് ചെയ്തോളും. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ഗോപികാ ഗീതം, നമ്മുടെ ഈ ബുക്കിലുണ്ട്, വൈഷ്ണവ ഗീതങ്ങളുണ്ട്. അതെല്ലാവരും ചൊല്ലി പഠിച്ചോളൂ കേട്ടോ. അത് ചൊല്ലുന്നത് നല്ലതാണ്. ഗോപികാ ഗീതം ഭഗവാനെ പ്രൈസ് ചെയ്യുന്നതാണത്. ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ്. പ്രേമയുടെ സേവനത്തെ തീവ്രമായ ഹർഷോന്മാദത്താൽ മൃജഭൂമിയിലെ കന്യകമാർ ഭഗവാനോടൊപ്പം സമനിലയിൽ നൃത്തം ചെയ്ത് ദാമ്പത്യ പ്രേമത്തിൽ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തും ഫലിതമായ അദ്ദേഹത്തെ നോക്കി മന്ദഹസിച്ചും പ്രേമപൂർവമായി അദ്ദേഹത്തെ കടാക്ഷിച്ചും ഭഗവാനുമായി ഗുണപരമായ ഏകത്വത്തെ ആർജിച്ചു. അപ്പൊ അവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഇവിടെ എടുത്തു പറഞ്ഞത്. ഇതാ ഹർഷ ഉന്മാദ അങ്ങേറ്റത്തെ സന്തോഷത്തോടു കൂടിയാണ് ഗോകുലത്തില് കന്യകമാർ ഗോപികകൾ എന്ത് ചെയ്ത ഭഗവാനോടൊപ്പം സമനിലയിൽ നൃത്തം ചെയ്തു എന്നാണ്. അപ്പൊ എന്താണ്, അവിടെ ഈക്വൽ റാങ്കാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പൊ ഭഗവാന് തുല്യമായിട്ട് അവരെ കണക്കാക്കി എന്നാണ്. അതായത് ശുദ്ധ ഭക്തരായത് കൊണ്ടാണ് അങ്ങനെ സാധിച്ചത്. അല്ലാതെ അവരെന്താണ് ഭൗതികതയിലുള്ള കന്യകമാരായിട്ടല്ല, അതീന്ദ്ര തലത്തിലെത്തിയ ഗോപികമാരാണ് ഇവിടെ ഭഗവാനോടൊപ്പം രാസലീല ചെയ്യുന്നത്. അപ്പൊ അത് കാരണമാണ് അവര് സമനിലയില് കണ്ടത്. പിന്നെ ഇതൊക്കെ നമ്മൾ അറിയാന്നുള്ള ആലിംഗനം ചെയ്തും മന്ദഹസിച്ചും ഇതാണ്. പിന്നെ ഇവിടെ ഗുണപരമായ ഏകത്വത്തെ നമ്മൾ പറഞ്ഞു. ഏതാണ് ഭേദാഭേദ തത്വത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗുണപരമായിട്ട് ഭഗവാനോട് തുല്യമാകും. അതേസമയം ഏതാണ് അളവിലല്ല. ഒരു സമുദ്രത്തിലെ ജലം അല്ലേ, അതിന്റെ ഒരു ഡ്രോപ്പും കമ്പാരിസൺ പഠിച്ചിട്ടുണ്ട്, ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ സമുദ്രത്തിലെ ഒരു തുള്ളി ഇതാണ് ജലത്തിന് എത്ര ഉപ്പ് രസം കാണും. അതേസമയം സമുദ്രത്തിലെ വെള്ളത്തിന് എത്ര ഉപ്പ് രസം കാണും. അത് നമ്മൾ വീട്ടിൽ നോക്കിയാൽ തന്നെ അറിയാം അല്ലെ. ഒരു ഗ്ലാസ് ഉപ്പുവെള്ളം എടുക്കുകയും ഒരു ഡ്രോപ്പ് ഉപ്പുവെള്ളം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. എന്നുവെച്ചാൽ അളവില് വ്യത്യാസമാണ്. ഗുണത്തിൽ ഭഗവാനോട് നമ്മൾ പലപ്പോഴും പഠിച്ചതാണ്. നമുക്ക് മനുഷ്യർക്ക് 78% ഗുണമേ ഭഗവാന്റേത് കിട്ടുള്ളൂ. തുല്യമെന്ന് പറയാനില്ല. എന്നാലും അത്രയെങ്കിലും കിട്ടാം. അർജുനനും അതേസമയം ബ്രഹ്മാവിന് 84%. അത് ഭാഗവതം പഠിച്ചത്. അർജുനനുമായുള്ള ഭഗവാന്റെ ബന്ധം ഭീഷ്മദേവനെ പോലുള്ള ഭക്തർക്ക് നിസ്സംശയം സ്തുത്യർഹമാകുന്നു. അപ്പൊ സ്തുതിക്കാൻ പോകുന്നതാണ് അർജുനനുമായിട്ടുള്ള ഭഗവാന്റെ ബന്ധം. ഭീഷ്മദേവൻ എന്ന് പറഞ്ഞ ഒരു ബ്രഹ്മചാരിയും കൂടെയാണ് എന്നുള്ളതാണ് ഓർക്കേണ്ടത്. ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന പരമഭക്തനും കൂടെയാണ്. എന്നാൽ ഭഗവാനുമായുള്ള ഗോപികമാരുടെ ബന്ധം അതിനേക്കാൾ കൂടുതൽ പരിശുദ്ധമായ പ്രേമയുടെ സേവനമാകയാൽ അധികതരമായി സ്തുത്യർഹം അർഹിക്കുന്നു, സ്തുതിക്കാനായിട്ടുള്ളതാണ്. അപ്പൊ അർജുനനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠം ആരോടുള്ള അടുപ്പമായിരുന്നു? ഗോപികമാർ. കാരണം എന്താണ്? അവർ പ്രേമയുടെ സേവനമാണ് ചെയ്തിരുന്നത്. അതായത് 9 ഘട്ടമുണ്ട് അല്ലെ, നമ്മൾ ഭക്തിയിലെ 9 ഘട്ടങ്ങൾ ഭഗവത്ഗീതയെ പഠിച്ച്. അതില് ഏതി തുടങ്ങുന്ന ശ്രദ്ധ അല്ലെ, ശ്രദ്ധ സംഘം എന്ന് പറഞ്ഞ് നമ്മൾ 9 പഠിച്ചു അല്ലെ. അതിൽ അവസാനത്തതാണ് പ്രേമ. ആ തലത്തിലെത്തിയവരാണ് ആരാ? ഈ ഗോപികമാർ. അതുകൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത്. ഭഗവത് കൃപയ സാരഥിയായി സഖാവെന്ന
നിലയിലുള്ള ഭഗവാന്റെ സേവനം ലഭ്യമാകുന്ന വിധം ഭാഗ്യവാനായിരുന്നു അർജുനൻ. എന്നാൽ അർജുനൻ എന്താണ് ഭാഗ്യവാനാണ്. കാരണം എന്താണ്? ഡ്രൈവറായിട്ടിരിക്കുകയായിരുന്നു, ചാരിയറ്റിന്റെ രഥത്തിന്റെ ഡ്രൈവറായിട്ടാണ് ഭഗവാൻ സേവനം അനുഷ്ഠിച്ചത്. ഏറ്റവും താഴ്ന്ന ജോലി ചെയ്യാനായിട്ട് തയ്യാറായി. അപ്പൊ അതായത് ഒരു നല്ല ഭക്തനായിട്ട് അർജുനനെ കണക്കാക്കിയിരുന്നു. എന്നാൽ ഇവിടെ പറയുന്നു, എന്നാൽ ഭഗവാൻ അർജുനന് സമാന ശക്തി നൽകി അനുഗ്രഹിച്ചില്ല. അപ്പൊ ഭഗവാന്റെ ശക്തി അതേപോലെ ആർക്ക് കിട്ടിയിട്ടില്ല? അർജുനന് കിട്ടിയിട്ടില്ല. ചാരിയറ്ററൊക്കെ ആയി, സാരഥിയൊക്കെ ആയി എങ്കിൽ തന്നെയും ഇതെന്ത് കിട്ടുന്നില്ല? ഒരേ തലത്തിൽ വരുന്നില്ല അർജുനൻ ഭഗവാനുമായിട്ട് ശക്തിയിൽ എന്നാണ്. അർജുനൻ ശക്തിയുള്ളവനാണ്, പക്ഷെ ഭഗവാന്റെ അത്ര ശക്തി വരുന്നില്ല, അല്ലെ? ഭഗവാൻ എന്താണ്? ഏതാണ് ഓൾ പവർഫുൾ എന്നാണ് നമ്മൾ പഠിച്ചത്. അതെ. അപ്പൊ ഇവിടെ ഏതാണ്? ഭഗവാനുമായി സമനില പ്രാപ്തമാക്കിയ ഗോപികമാർ പ്രായോഗികമായി ഭഗവാനുമായി താതാത്മ്യത്തിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇക്വാളിറ്റി ഉണ്ട്, അവിടെ ഈക്വൽ സ്റ്റാറ്റസിലാണ് ഗോപികമാർ. എന്നാൽ അതേ ഭഗവാന്റെ ശക്തി അർജുനന് കൊടുത്തിട്ടില്ല. ഗോപികമാരെ സ്മരിക്കാനുള്ള എന്തിനാണ് സ്മരിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. ഭീഷ്മദേവന്റെ അഭിലാഷം ജീവിതാന്ത്യത്തിൽ അവരുടെയും കാരുണ്യം പ്രാപ്തമാക്കാനുള്ള പ്രാർത്ഥനയായിരുന്നു. അപ്പൊ ഗോപികമാർ എന്ന് പറയുന്ന ഭക്തരാണ്. ആ ശുദ്ധ ഭക്തരുടെ അനുഗ്രഹം ആർക്ക് കിട്ടണം? ഭീഷ്മദേവന് ദേഹം ത്യജിക്കുമ്പോ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. തന്റെ പരിശുദ്ധ ഭക്തർ പ്രകീർത്തിക്കപ്പെടുമ്പോൾ ഭഗവാൻ അധികം സംതൃപ്തനാകുന്നു. ഗോപികമാരെ ഏറ്റവും വലിയ ഭക്തരായതുകൊണ്ട് അവരെ കുറിച്ച് പറയുമ്പം ഏറ്റവും ഇഷ്ടമാകുന്നു, സന്തോഷം ആയതിനാൽ തന്റെ പ്രഥമ ആകർഷണ വിഷയമായ അർജുനന്റെ പ്രവൃത്തികളെ മാത്രമല്ല ഭഗവാന് പ്രേമയുധ സേവനം സമർപ്പിക്കാനുള്ള അനുപമമായ അവസരങ്ങളാൽ സമ്മാനിതരായ ഗോപികമാരെയും ഭീഷ്മദേവൻ എന്ത് ചെയ്ത്? ഇതുവരെ ഞാൻ വായിച്ചത് അർജുനന്റെ പ്രവൃത്തിയെ മാത്രം സമർപ്പിക്കാനുള്ള അനുപമമായ അവസരങ്ങളാൽ സമ്മാനിതരായ ഗോപികമാരെയും ഭീഷ്മദേവൻ പ്രകീർത്തിച്ചു. അപ്പൊ എല്ലാ ഭക്തരെയും, പ്രത്യേകിച്ചുള്ള ശുദ്ധ ഭക്തരായിട്ടുള്ള ഗോപികമാരെയും പ്രകീർത്തിച്ചു. ഭഗവാനുമായുള്ള ഗോപികമാരുടെ സമത്വം, തുല്യത അവ്യക്തവാദികളുടെ സായുജ്യമുക്തിയെ പോലെയാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അവരെന്തെന്ന് ഭഗവാനിൽ ലയിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെ? അതേസമയം ഗോപികമാരൊന്നും ഭഗവാനിൽ ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് മുക്തി പോലും വേണ്ട. ശുദ്ധഭക്തർ ഒരിക്കലും മുക്തി ആഗ്രഹിക്കത്തില്ല. എവിടെ ആണെങ്കിലും ഭഗവാനെ സേവിക്കുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് സായുജ്യമുക്തി ആഗ്രഹിക്കുന്ന ആരാണ്? അവ്യക്തിഗതവാദികളെ പോലെ കണക്കാക്കരുത് ആരെയും ഗോപികമാരും. കാമുകന്റെയും പ്രേയസിയുടെയും താല്പര്യങ്ങൾ അഭിന്നമായി തീരുന്നതിനാൽ ഭേദഭാവം പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെടുന്ന സമ്പൂർണ്ണ ഹർഷ ഉന്മാദത്തിലുള്ള സമത്വമാണിത്. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാനും ഗോപികന്മാരും ഒരേ തലത്തിൽ ഇരിക്കുന്നു. അവരുടെ താല്പര്യം എന്ന് വെച്ചാൽ എന്താ? ആത്മീയമാണ്, ആധ്യാത്മികമാണ് അവരുടെ താല്പര്യം, അല്ലെ? ഭൗതികമായിട്ടൊന്നുമില്ല, ശാരീരികമായിട്ടുള്ള ഒരു ബന്ധവുമില്ല. അതില് എല്ലാ ആധ്യാത്മിക തലത്തിലുള്ളത് കൊണ്ടാണ് അതെന്തിനിടയാക്കുന്ന? ഹർഷ ഉന്മാദത്തിലുള്ള സമത്വം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 41. മുനിഗണ നൃപവൈദ്യ സങ്കുലേന്ദ സദസി യുധിഷ്ഠിര രാജസൂയേഷാം അർഹണമുപഭേദയക്ഷണീയോ മമ ദൃശിഗോചരയേഷ ആവിരാത്മാ മുനിഗണ നൃപവൈദ്യ സങ്കുലേന്ദ സദസി യുധിഷ്ഠിര രാജസൂയേഷാം ഉപഭേദയക്ഷണീയോ മമ ദൃശിഗോചരയേഷ ആവിരാത്മാ. ഹരികൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതെന്താ പറയുന്നത്? മുനിഗണ, വിൽപ്പന്നരായ ശ്രേഷ്ഠ മുനിമാർ, അല്ലെ? അപ്പൊ എന്താണ്? അതിശ്രേഷ്ഠന്മാരായിട്ടുള്ള മുനിമാരാണ്. നൃപവര്യ ഭരണാധിപന്മാരായ മഹാത്മാരായ രാജാക്കന്മാർ, മുനിശ്രേഷ്ഠന്മാർ, മഹാരാജാക്കന്മാർ. സങ്കുലെ മഹാസഭയിൽ. ഇത് രാജസൂയ യജ്ഞത്തിനെ കുറിച്ചാണ് പറയുന്നത്. യുധിഷ്ഠിരൻ നടത്തിയ രാജസൂയ ഇന്ദ്രപ്രസ്ഥത്തില് രാജാവായിട്ട് ചക്രവർത്തിയായിട്ട് മാറിയപ്പോ ആദ്യം നടത്തിയ രാജസൂയ സിംഹാസന ആരോഹണ ചടങ്ങാണ്. അതില് ഭഗവാന്റെ സ്ഥാനം എന്തായിരുന്നു എന്നുള്ളതിനെയാണ് ഇവിടെ പ്രകീർത്തിക്കുന്നത്. ആ സദസ്സിൽ യുധിഷ്ഠിര ചക്രവർത്തിയുടെ രാജസൂയ യജ്ഞം യേശാം എല്ലാ പ്രമുഖ
വിശിഷ്ട വ്യക്തികളുടെയും അർഹണം ആദരപൂർവമായ ആരാധന ഉപവേദ സ്വീകരിച്ചു. ഈ ക്ഷണീയ ആകർഷണ വിഷയം മമ എന്റെ ദൃഷ്ടി ഗോചര വീക്ഷണപദത്തിൽ ഏഷ ആവിഹി സ്വയം സന്നിഹിതനാക ആത്മാവ്. അപ്പൊ എല്ലാവരും ആരെയാണ് പ്രകീർത്തിച്ചതും വണങ്ങിയതും? എല്ലാവരുടെയും ദൃഷ്ടി ആരിലായിരുന്നു എന്നാണ്? ഭഗവാനിലായിരുന്നു. ഏറ്റവും പ്രമുഖമായിട്ടുള്ള ശ്രേഷ്ഠ വ്യക്തിയായിട്ട് ആര് മാറിയിരുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ മാറിയിരുന്നു. അതാണ് ആരുടെ മനസ്സിൽ വന്നിരിക്കുന്നത്? ഇപ്പൊ ഭീഷ്മദേവന്റെ മനസ്സിൽ. അതിനെക്കുറിച്ചാണ് അടുത്ത് പറയുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരനാൽ അനുഷ്ഠിക്കപ്പെട്ട രാജസൂയ യജ്ഞത്തിൽ രാജാക്കന്മാരും പണ്ഡിതരും ഉൾപ്പെടുന്ന ലോകത്തിലെ എല്ലാ വിശിഷ്ട വ്യക്തികളുടെയും ഏറ്റവും വലിയ സമ്മേളനമായിരുന്നു ആ മഹാസദസ്സിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അത്യുദാത്തനായ പരമദിവ്യോത്തമ പുരുഷനായി ഏവരും ആരാധിച്ചു. ഇപ്രകാരം സംഭവിച്ചത് എന്റെ സാന്നിധ്യത്തിലായിരുന്നു. അങ്ങനത്തെ ഭഗവാനിൽ എന്റെ മനസ്സിനെ സ്ഥിരമാക്കുവാൻ ഞാൻ ഈ സംഭവത്തെ സ്മരിക്കുന്നു. അപ്പൊ ഓരോന്ന് സ്മരിക്കുമ്പോഴും ഭഗവാനില് മനസ്സുറപ്പിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? ഭീഷ്മദേവൻ ശ്രമിക്കുന്നത്. അപ്പൊ ഏറ്റവും ആരാധ്യനായിട്ടുള്ള ആളായിരുന്നു ശ്രീകൃഷ്ണൻ. ആരാണ്? അഗ്രജ പൂജയൊക്കെ ചെയ്തു അല്ലേ? അപ്പം അഗ്രജ പൂജ എന്ന് പറഞ്ഞാൽ ഭീഷ്മദേവനെയാണ് ആദ്യം സജസ്റ്റ് ചെയ്തത്. അപ്പൊ ഭീഷ്മദേവൻ പറഞ്ഞു, ഏറ്റവും ഈ സിംഹാസനത്തോട് കൂറുള്ള ആളായിരിക്കണം. ഞാൻ ഹസ്തിനപുര സിംഹാസനത്തോട് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അപ്പൊ രണ്ട് കൂട്ടരെ ഒരേ സമയം അതില് പിന്നെ ഉപദേശം നൽകാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ശ്രീകൃഷ്ണനാണ് അതിന് ഏറ്റവും യോജിച്ച ആൾ, അഗ്രജ പൂജ. അപ്പൊ അതിനെ എതിർത്താണ് ആര് വന്നത്? ശിശുപാലൻ അല്ലേ? അപ്പോഴാണ് ശിശുപാല വധം നടത്തേണ്ടി വന്നത്. 100 കവിഞ്ഞപ്പോൾ അദ്ദേഹം 100 കൂടുതൽ പ്രാവശ്യം ഭഗവാന് ചീത്ത പറയുകയായിരുന്നു ചെയ്തത്. അസഭ്യം വർഷിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശിശുപാലനെ വധിച്ചു. അതിനു മുമ്പ് ഓർമ്മിപ്പിക്കുന്നു, ശിശുപാലനെ ശ്രദ്ധിക്കൂ, നീ എത്ര പറയുന്നു എന്ന് ശ്രദ്ധിക്കൂ, നീ കൗണ്ട് ചെയ്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴെല്ലാം പുച്ഛത്തില് കളഞ്ഞു. അവസാനം 100 ആയി എന്നുള്ളപ്പോഴാണ് അദ്ദേഹത്തിന് വെപ്രാളമായത്. പക്ഷെ ഭഗവാൻ കൊടുത്ത വാക്ക് പാലിച്ചു, അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. അപ്പൊ ആ സദസ്സിൽ അവിടെ വെച്ചാണ് ശ്രീകൃഷ്ണൻ വിശിഷ്ട വ്യക്തികളുടെ പാദരക്ഷകൾ വാങ്ങി വയ്ക്കുന്ന കർത്തവ്യമാണ് അവിടെ നിറവേറ്റിയിരുന്നതെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരുടെയും ആകർഷക കേന്ദ്രമായിരുന്ന ഭഗവാനെ ഞാൻ എന്ത് ചെയ്യുന്നു? എന്റെ മനസ്സിൽ സ്ഥിരമാക്കുന്നു, ഉറപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവ പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ.